വ്യക്തമായി ചാനൽ ചോദിക്കും. ഒക്ടോബർ 31 സ്കൂൾ തല അക്ഷരമുറ്റം ക്യൂസ് നടക്കുകയാണല്ലോ. അക്ഷരമുറ്റം ക്യൂസിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായി സഹായകരമാകുന്ന ചില ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. പൂർണ്ണമായി സോളാർ എനർജി ഉപയോഗിച്ച് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ആദ്യ മലയാളം സിനിമ ഏതാണ്? ആര്യവട്ട. ഇന്ത്യയുടെ പുതിയ സംയുക്ത സേനാ മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? ലെഫ്റ്റനന്റ് ജനറൽ അനിൽ ചൗഹാൻ. ഗദാധർ ചാറ്റർജിയെ നമുക്ക് രാമകൃഷ്ണ പരമഹംസൻ എന്ന പേരിലാണ് സുപരിചിതം. അദ്ദേഹത്തിന്റെ ഈ പേര് നൽകിയത് ആരാണ്? തോട്ടപ്പുരി. 2022 മെയ് മാസത്തിൽ 25th വാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ സ്ത്രീ ശാസ്ത്രീകരണ പദ്ധതി ഏതാണ്? കുടുംബശ്രീ. ഭാരതരത്നം, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവയെല്ലാം ലഭിച്ച ആദ്യ വനിത ഏതാണ്? ലതാ മങ്കേഷ്കർ. പോക്കുവെയിലിലെ കുതിരകൾ എന്ന പുസ്തകം എഴുതിയ ചലച്ചിത്ര സംവിധായകൻ ആരാണ്? സത്യൻ അന്തിക്കാട്. അനധികൃതമായി നിർമ്മിച്ച കൊച്ചിയിലെ മരട് ഫ്ളാറ്റും നോയിഡയിലെ ഫ്ളാറ്റുകളും നിയന്ത്രിത സ്ഫോടനത്തിലൂടെ തകർത്തത് ഒരു കമ്പനിയാണ്. ഏതാണ് ആ കമ്പനി? എഡിഫസ്. മിയാമിയിൽ നടന്ന ക്രിപ്റ്റോ കപ്പ് ചാമ്പ്യൻഷിപ്പിൽ നിലവിൽ ചാമ്പ്യനായ നോർവേയുടെ മഗ്നസ് കാൾസണെ 3 പരാജയപ്പെടുത്തി ഇന്ത്യയുടെ അഭിമാനമായത് ആരാണ്? പ്രജ്ഞാനന്ദ. 2022 മെയ്യിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രോൺ ഫെസ്റ്റിവലായ ഭാരത് ഡ്രോൺ മഹോത്സവത്തിന് വേദിയായത് എവിടെ? ന്യൂഡൽഹി. 2022 ഫെബ്രുവരിയിൽ അന്തരിച്ച ഫ്രഞ്ച് വൈറോളജിസ്റ്റ് ലൂക്ക് മോണ്ടെയ്നർ കണ്ടെത്തിയത് ഏത് രോഗത്തിന്റെ വൈറസിനെയാണ്? എയ്ഡ്സ്. 2021 52nd സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള പ്രത്യേക പുരസ്കാരം നേടിയത് ആരാണ്? നേഗ എസ്. ഓൺലൈൻ ബാങ്ക് തട്ടിപ്പുകളെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ റിസർവ് ബാങ്ക് പുറത്തിറക്കിയ കാർട്ടൂൺ പുസ്തകം ഏതാണ്? രാജു ആൻഡ് 40 തീവ്സ്. ഫിഫ പ്ലസ് ലൈവ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ സ്പോർട്സ് ഡോക്യുമെന്ററി ഏത്? മൈതാനം. ലോകത്തിലാദ്യമായി മൃഗങ്ങൾക്കായി COVID-19 വാക്സിൻ നിർമ്മിച്ച രാജ്യമാണ് റഷ്യ. കാർണിവേക്കോവ് എന്നാണ് വാക്സിൻ്റെ പേര്. മൃഗങ്ങൾക്കായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ കോവിഡ് വാക്സിൻ ഏത്? അനോകോവാക്സ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം സിഗരറ്റ് പാക്കറ്റുകളിൽ കാണുന്ന ഒരു മുന്നറിയിപ്പാണ്. ഓരോ സിഗരറ്റിനും ഈ മുന്നറിയിപ്പ് രേഖപ്പെടുത്തുന്ന ആദ്യ രാജ്യമായി മാറുന്നത് ഏത് രാജ്യമാണ്? കാനഡ. ലോകം മുളദിനം എന്നാണ്? September 18. പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് കേരളത്തിലെ ഏത് ഉത്സവത്തിനെയാണ്? തൃശൂർ പൂരം. കൊറോണ എന്ന പദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണല്ലോ. എന്നാൽ കൊറോണ എന്ന പേരിൽ മുൻപ് കാർ പുറത്തിറക്കിയ പ്രശസ്തമായ കമ്പനി ഏതാണ്?
ടൊയോട്ട. സ്കോട്ട്ലാൻഡിന്റെ ദേശീയ മൃഗം ഒരു സാങ്കല്പിക മൃഗമാണ്. ഏതാണ് ആ മൃഗം? യൂണിക്കോൺ. ഇന്ത്യയിൽ കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് വേണ്ടി തുടങ്ങിയ ആദ്യ റേഡിയോ ചാനൽ ഏതാണ്? റേഡിയോ അക്ഷര. ഏത് സാമൂഹ്യ പരിഷ്കർത്താവിന്റെ ജന്മഗൃഹമാണ് കൈപ്പള്ളി മന? വി ടി ഭട്ടതിരിപ്പാട്. മൈ ഇന്ത്യൻ ഇയേഴ്സ് എന്ന പുസ്തകം ആരുടേതാണ്? ഹാർഡിൻസ് പ്രഭു. ഈ വർഷം ചുവന്ന പാണ്ടകളെ പുനരധിവസിപ്പിക്കാൻ പോകുന്ന സിംഗലീല നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ആദ്യത്തെ മില്ലറ്റ് കഫേ ആരംഭിച്ച സ്ഥലം ഏതാണ്? പുത്തൂർ അട്ടപ്പാടി. ലക്ഷ്യകഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ പ്രസിദ്ധനായ ഈ കഥകളി നടൻ 2022 ജനുവരിയിൽ അന്തരിച്ചു. ആരാണ് ഇദ്ദേഹം? കലാമണ്ഡലം കുട്ടനാശാൻ.